താരസംഘടനയായ AMMAയിൽ ഭിന്നത രൂക്ഷമാകുന്നു. AMMAയിലെ അംഗം എന്ന് പറയുന്നത് തന്നെ അപമാനമായി മാറുന്നുവെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആക്ഷേപം. നിരപരാധികളെ കൂടി കരിനിഴലിൽ നിർത്തുന്നതാണ് നിലവിലെ അവസ്ഥയെന്ന് താരങ്ങൾ പറയുന്നു. ആരോപണ വിധേയരായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്നാണ് AMMAയിലെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. എക്സിക്യൂട്ടീവ് ചേരാതെ എങ്ങനെയാണ് വിശദീകരണം തേടുകയെന്നാണ് മറുഭാഗത്തിന്റെ ചോദ്യം. ബാബുരാജ് AMMAയുടെ ഭാരവാഹിത്വം ഒഴിയണമെന്നും ലൈംഗികാരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ കടിച്ചു തൂങ്ങരുതെന്നും ഒരു വിഭാഗം ആവശ്യപ്പെടുന്നു. അൽ അമീൻ നമുക്കൊപ്പം ചേരുന്നു കൊച്ചിയിൽ നിന്ന്. ഗുഡ് മോർണിംഗ് അൽ അമീൻ. AMMA എന്ന താരസംഘടനയിൽ ഇരയാക്കപ്പെട്ടവർക്കൊപ്പം ഉറച്ചു നിൽക്കേണ്ടതുണ്ട് എന്ന് നിലപാടെടുക്കുന്ന വിഭാഗം അവരുടെ ശബ്ദം ഉയരുകയാണോ? എന്താണ് സംഭവിക്കുന്നത്? സുജയ, അമ്മ എന്ന് വിശേഷിപ്പിക്കുന്ന താരസംഘടനയിൽ സിനിമാ ചലച്ചിത്ര താരങ്ങളൊക്കെ തങ്ങളുടെ സംഘടന അമ്മ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ആ അമ്മയ്ക്കുള്ളിൽ ഒരു കുടുംബ കലഹം രൂപപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പറയാനുള്ളത്. ആ കലഹം രൂപപ്പെട്ടിട്ട് കുറച്ചായി, പക്ഷേ അത് രൂക്ഷമാവുകയാണ്. പ്രത്യേകിച്ച് നിലവിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇതിൽ അവർ പറയുന്നത്, ഒന്ന്, ഈ ആരോപണ വിധേയരായ ആ താരങ്ങൾക്കെതിരെ ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ അടിയന്തരമായി അവരോട് വിശദീകരണം തേടണം. എന്താണ് അവർക്ക് പറയാനുള്ളത് എന്നുള്ളത് മനസ്സിലാക്കണം. ഏതെങ്കിലും തരത്തിൽ ആ വിശദീകരണം വിശ്വാസയോഗ്യമല്ല എങ്കിൽ അവർക്കെതിരെ നടപടി അനിവാര്യമാണ് എന്നുള്ളതാണ് വനിതാ താരങ്ങൾ ഉൾപ്പെടെ ഒരു വിഭാഗം ആവശ്യമായി ഉന്നയിക്കുന്നത്. എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു നടപടിയിലേക്ക് പോകണം, വിശദീകരണം തേടണമെന്ന് പറയുമ്പോൾ അതിനൊരു നടപടിക്രമമുണ്ട്. സ്വാഭാവികമായി എക്സിക്യൂട്ടീവ് യോഗം ചേരേണ്ടതുണ്ട്. ആ എക്സിക്യൂട്ടീവ് യോഗം ചേരാതെ എങ്ങനെ വിശദീകരണം ചോദിക്കും, എങ്ങനെ നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് മറുവിഭാഗം ചോദിക്കുന്നത്. ഒരു കാലത്ത് AMMAയിലെ സംഘടനയിലെ പ്രതിനിധികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അഭിമാനമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അപമാന ഭാരത്താൽ തലയുയർത്തി നടക്കാനോ പുറത്തിറങ്ങാനോ പറ്റാത്തൊരവസ്ഥയാണ്. AMMAയിലെ അംഗമെന്ന് കേട്ടാൽ മതി, തെറ്റു ചെയ്തില്ലെങ്കിൽ പോലും കുറ്റക്കാരാണെന്ന് മുദ്രകുട്ടം തരത്തിലേക്ക് സാഹചര്യങ്ങൾ പോയിട്ടുണ്ട്. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നതിന് സംഘടനയും സംഘടനയിലെ ഭാരവാഹികളും തന്നെ ഒരു പരിധിവരെ കാരണക്കാരായിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും നാണക്കേട് ക്ഷണിച്ചു വരുത്തുന്ന നടപടിയിലേക്ക് പോകാതെ കൃത്യമായി നിലപാട് വിശദീകരിക്കണം, നടപടിയെടുക്കണം, പാപഭാരം ഒഴിയണം എന്നുള്ളതാണ് ഒരു വിഭാഗം അംഗങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത്. മോഹൻലാൽ ഉൾപ്പെടെയുള്ള അവരുടെ അസൗകര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആ എക്സിക്യൂട്ടീവ് യോഗം, ഇന്ന് ചേരാനിരുന്ന എക്സിക്യൂട്ടീവ് യോഗം നീട്ടിവെച്ചത്. അത് പക്ഷേ ഉടനെയൊന്നും ചേരാനുള്ള സാധ്യത കാണുന്നില്ല. പക്ഷേ അനന്തമായി നീട്ടിക്കൊണ്ടു പോകാനാകില്ല എന്നൊരു ആവശ്യം ഒരു കോണിൽ നിന്ന് ഉയരുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, നിലവിൽ ജോയിന്റ് സെക്രട്ടറിയായ ഒപ്പം ആക്ടിംഗ് സെക്രട്ടറിയുടെ പദവി വഹിക്കുന്ന ബാബുരാജ് ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ ചുമതല ഒഴിയണമെന്നുകൂടി ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുകയാണ്. ജനറൽ സെക്രട്ടറി സിദ്ദിഖിന് പദവി രാജിവെക്കാമെങ്കിൽ എന്തുകൊണ്ട് ബാബുരാജിന് ആയിക്കൂടാ എന്നൊരു ചോദ്യമാണ് ആ വിഭാഗം ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ സിദ്ദിഖിന് എതിരെ ഉയർന്ന ആരോപണം, അത് കഴമ്പുള്ളതോ കഴമ്പില്ലാത്തതോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ആരോപണം ഉയർന്നപ്പോൾ സിദ്ദിഖ് സ്വീകരിച്ച നടപടി മാതൃകാപരമാണ്, പ്രശംസാർഹനീയമാണ്. കാരണം ആരോപണം ഉയർന്നപ്പോൾ തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സ്വമേധയാ രാജിവെച്ച് അദ്ദേഹം ഒഴിഞ്ഞു. എന്ന് മാത്രമല്ല, ആരോപണം ഉന്നയിച്ച നടിക്കെതിരെ കേസ് കൊടുക്കാനും തയ്യാറായി. അങ്ങനെ ആരോപണത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ആളുകൾ, അവർക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ കഴമ്പില്ല, തങ്ങൾ നിരപരാധികളാണ് എന്ന് ഉറപ്പുണ്ട് എങ്കിൽ അത്തരത്തിൽ സിദ്ദീഖ് സ്വീകരിച്ചതുപോലെ നടപടി സ്വീകരിക്കണം, നിയമ നടപടി സ്വീകരിക്കണം, ഒപ്പം പദവികളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ആരോപണത്തെ പ്രതിരോധിക്കണം എന്നൊരാവശ്യം കൂടി വനിതാ താരങ്ങൾ ഉൾപ്പെടെ മുതിർന്ന താരങ്ങൾ ഉൾപ്പെടെ ഉയർത്തുകയാണ്. ഏതായാലും ഇതിനോടൊന്നും തന്നെ ഒരു നിലപാടും ഭാരവാഹികൾ ഔദ്യോഗികമായി സ്വീകരിച്ചിട്ടില്ല. എന്ന് എക്സിക്യൂട്ടീവ് യോഗം ചേരുമെന്നുള്ളത് പ്രധാനമാണ്. എക്സിക്യൂട്ടീവ് യോഗം മാത്രം പോരാ, ജനറൽ ബോഡിയും എത്രയും വേഗം വിളിച്ചു ചേർക്കണമെന്നൊരാവശ്യമാണ് നല്ലൊരു വിഭാഗം ഉയർത്തുന്നത്. ഇതിനോടൊന്നും ഒരു അനുകൂലമായ പ്രതികരണമോ നിലപാടോ ഇതുവരെയും ഔദ്യോഗികമായി സംഘടനയ്ക്കുള്ളിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അതും കടുത്ത അമർഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നുണ്ട്. സുജയ, അല്ലമീൻ, ഇപ്പോൾ ഇവർ ഉന്നയിക്കുന്ന ഒരു കാര്യം വളരെ പ്രസക്തമല്ലേ? അതായത്, സിനിമാ മേഖലയിലുള്ള 10% ആളുകൾ അല്ലെങ്കിൽ 10% താഴെയുള്ള ആളുകൾ ചെയ്ത കുറ്റകൃത്യങ്ങൾ, അവർക്കെതിരെ വരുന്ന ആരോപണങ്ങൾ, അത് പേരു വിവരങ്ങൾ വെളിപ്പെടുത്താതെ ഈ കമ്മിറ്റിക്ക് മുന്നിൽ കൊടുത്തിട്ടുള്ള മൊഴികൾ, അതായത് കമ്മിറ്റിക്ക് മുന്നിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും പുറത്തേക്ക് വരാത്ത വിവരങ്ങൾ, ഈ കാസ്റ്റിംഗ് കൗച്ച് തുടങ്ങി സകല കാര്യങ്ങളും എല്ലാവരും ചെയ്യുന്നതാണ് എന്നൊരു പൊതുവൽക്കരണം സമൂഹത്തിലേക്ക് വരുന്നു. അത് നേരായ രീതിയിൽ ഒരു പാഷനായി കലയെ കൊണ്ട് കലാപ്രവർത്തനമായി സിനിമയെ കണ്ടുകൊണ്ട് തുടരുന്ന ആളുകൾക്ക്, ആർട്ടിസ്റ്റുകൾ മാത്രമല്ല സാങ്കേതിക പ്രവർത്തകർക്കുമൊക്കെ വലിയ രീതിയിൽ നാണക്കേടുണ്ടാക്കുകയാണ് പൊതുസമൂഹത്തിന് മുന്നിൽ. സിനിമയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നത് തന്നെ അവർക്ക് നാണക്കേടാകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു എന്നാണോ താരങ്ങളുടെ തുറന്നു പറച്ചിൽ? അതുതന്നെയാണ് സുജിയ. ഈ ആരോപണങ്ങളിൽ പലതും കഴമ്പുണ്ട് എന്ന് അവർ അംഗീകരിക്കുന്നുണ്ട്, അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ സിനിമാ മേഖലയെ ഒന്നാകെ കരിവാരത്തേക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അങ്ങനെ മാറിയിട്ടും അതിനെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ ആരോപണത്തിൻ്റെ നിഴലിൽ നിൽക്കാത്ത സത്യസന്ധരായ നിഷ്പക്ഷരായ നിരപരാധികളായ ആളുകളെ ആ രീതിയിൽ അവർക്ക് ഒരു അവസരം അവരുടെ നിരപരാധി തെളിയിക്കാനോ പറ്റാത്ത വിധം ഇൻഡസ്ട്രി മുഴുവൻ ഈ വിധത്തിലാണ് എന്നൊരു ടോണ് പുറത്തേക്ക് വരുന്ന രീതിയിലാണ് ചർച്ചകൾ നടക്കുന്നത്, വിമർശനങ്ങൾ നടക്കുന്നത്, ആരോപണങ്ങൾ നടത്തുന്നത്. എന്നിട്ടും അതിനെ പ്രതിരോധിക്കാനോ അതിനെ
കൃത്യമായി തന്നെ മറുപടി നൽകാനോ വിശദീകരണം നൽകാനോ സാധിക്കുന്നില്ല എന്നതാണ് സംഘടനയുടെ പരാജയമായി, ചലച്ചിത്ര താരങ്ങളുടെ പരാജയമായി, അതിൻ്റെ നേതൃപദവികൾ വഹിക്കുന്നവരുടെ പരാജയമായി പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇനിയും അത് അനുവദിക്കാനാവില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. സ്വാഭാവികമായും ഒരു ധാർമ്മിക രോഷം ഇക്കാര്യത്തിലുണ്ടാകുമല്ലോ. തെറ്റ് ചെയ്യാത്തവരെ കൂടി ആ വിധത്തിൽ മുദ്രകുത്തപ്പെടുകയും സിനിമാ മേഖലയിലാണോ എങ്കിൽ നിങ്ങളും ഈ പറഞ്ഞതുപോലെയൊക്കെയുള്ള ആളുകളാണ് എന്ന് ചാപ്പകുത്തപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ കാര്യങ്ങൾ മാറുമ്പോഴും എന്തുകൊണ്ട് അതിനെ പ്രതിരോധിക്കുന്നില്ല എന്നുള്ള വലിയൊരു ചോദ്യം തന്നെയാണ് ഉയർന്നു വരുന്നത്. ആ പ്രതിരോധം ഇനിയും നീണ്ടു പോകാനാകില്ല എന്നുള്ളത് തന്നെയാണ് നിലപാടായി വലിയൊരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നതും. പക്ഷേ അതിനോടൊന്നും തന്നെ ഒരു തരത്തിലുള്ള മറുപടിയും ഭാരവാഹികൾ പറയുന്നില്ല. നമുക്ക് ലഭിക്കുന്ന വിവരം, ഈ മോഹൻലാൽ ഉൾപ്പെടെയുള്ള ചില താരങ്ങളുടെ അസൗകര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എക്സിക്യൂട്ടീവ് മാറ്റിവെച്ചത്. പക്ഷേ പറയുന്നത്, പലരും പറയുന്നത്, എത്ര വലിയ അസൗകര്യമുണ്ടെങ്കിലും വലിയൊരു പ്രതിസന്ധിയുടെ നടുവിൽ നിൽക്കുമ്പോൾ ഇപ്പോഴല്ലേ പ്രതിരോധിക്കേണ്ടത്, ഇപ്പോഴല്ലേ കാര്യങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടത്, ഇപ്പോഴല്ലേ മറുപടി നൽകേണ്ടത്, ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോൾ അതിന് എന്ത് കാരണങ്ങൾ പറഞ്ഞിട്ട് എന്ത് കാര്യം എന്നൊരു ചോദ്യമാണ് ഉയർന്നു വരുന്നത്. പക്ഷേ ഇപ്പോൾ യോഗം ചേർന്ന് കഴിഞ്ഞാൽ അത് വലിയ സ്ഫോടനാത്മകമായ ഒരു പൊട്ടിത്തെറിയിലേക്ക് പോകുമെന്നുള്ള ഒരു ആശങ്കയും ഭയവും നേതൃസ്ഥാനത്തിരിക്കുന്നവർക്കുണ്ട്, ഭാരവാഹികൾക്കുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രധാനം. കാരണം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കരുത്തരായ ഒരാളെ കൊണ്ടുവരണം, കൃത്യമായി നിലപാടുള്ളവരെ കൊണ്ടുവരണം, അതോടൊപ്പം തന്നെ വനിതകൾക്ക് അർത്ഥത്തിലുള്ള പ്രാതിനിധ്യം നൽകുകയും പരിഗണന നൽകുകയും വേണമെന്നൊരു ആവശ്യം. ഇതിനെയൊക്കെ എങ്ങനെ പരിഗണിക്കുമെന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം. അതിനപ്പുറത്തേക്ക് ലഭിച്ച പരാതികൾ പലതുണ്ട്. അതിൽ ശ്രീദേവികയുടെ ഉൾപ്പെടെ പരാതി പെൻഡിംഗ് ആണ്, കിട്ടിയിട്ട് പൂഴ്ത്തി വെച്ചതാണ്. ആ പരാതിയിൽ ഉൾപ്പെടെ ഇനി എന്തെങ്കിലും നടപടി സ്വീകരിച്ചേ പറ്റൂ. അത് ഇനിയും ആ പരാതി കിട്ടിയില്ലെന്ന് പറയാനാവില്ല. ഇനി അത് പരിഹരിക്കുന്നു അല്ലെങ്കിൽ പഠിക്കുന്നു പരിശോധിക്കുന്നു എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറാനും പറ്റില്ല. കൃത്യമായൊരു നടപടിയിലേക്ക് പോകണം. നാളിതുവരെ ഈ വിഷയത്തിൽ സ്വീകരിച്ചതുപോലൊരു അഴകുഴമ്പൻ നിലപാട് ഇനിയും പറ്റില്ല എന്നുള്ളത് ഭാരവാഹികൾക്കുൾപ്പെടെ അറിയാം. അപ്പോൾ അങ്ങനൊരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും ചോദ്യമുനയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും, പ്രതിരോധത്തിലാക്കും. അതുകൊണ്ട് കൃത്യമായ മറുപടികൾ അവർക്ക് പറയാനില്ലാത്തത് കൊണ്ടാണോ ഇനി മറുപടികൾ രൂപീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നതാണോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഒപ്പം ഒരു ഉടച്ചു വാർക്കലിലേക്ക് ഒരുപക്ഷേ കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ ഈ ഇതുവരെയും നമ്മൾ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന അതിൻ്റെ അധികാര സ്ഥാനങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആളുകൾക്ക് പിടിവിട്ടു പോകുമോ, അവരുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ വഴുതി മാറുമോ എന്നൊരാശങ്കയും കൃത്യമായ ഒരു ഭാഗത്തുണ്ട്. അങ്ങനെ പലരും ഇത്തരത്തിലൊരു പടപ്പുറപ്പാട് നടത്തി ഒരു പൊളിച്ചെടുത്തിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ ഇതുവരെ തുടർന്ന് വന്നിരുന്ന ഒരു സ്വാധീനവും അധീശത്വവും കൈവിട്ട് പോകാതിരിക്കാനുള്ള ഒരു കരുതലിൻ്റെ ഭാഗമാണോ ഇപ്പോഴും തുടരുന്ന മൗനവും ഈ യോഗം ചേരാതെ നീട്ടിക്കൊണ്ട് പോകുന്നതും എന്നുള്ളൊരു ചോദ്യം കൂടി പ്രസക്തമാണ്. ഏതായിരുന്നാലും വലിയ തരത്തിലുള്ള ഒരു വിമതസ്വരങ്ങൾ ഭിന്നസ്വരങ്ങൾ AMMA ശക്തമായി ഉയരുന്നുണ്ട്. അത് പക്ഷേ പരസ്യമായി പ്രതികരിക്കാൻ ആരും തയ്യാറല്ല, പരസ്യമായ നിലപാട് പറയാൻ തയ്യാറല്ല. പക്ഷേ ഈ വിധത്തിലാണ് ഭാരവാഹികളുടെ മൗനവും ഭാരവാഹികളുടെ സമീപനവും നിലപാടുമെങ്കിൽ ഒരുപക്ഷെ വൈകാതെ പുറത്തു വന്ന് തുറന്ന് വെട്ടി തുറന്ന് കാര്യങ്ങൾ പറയേണ്ട അവസ്ഥയിലേക്ക് പോകുമെന്ന സൂചന കൂടി ചിലർ നൽകുകയാണ്. ഏതായാലും സമാനതകളില്ലാത്ത, സമീപകാലത്തൊന്നും സംഘടന ഫേസ് ചെയ്തിട്ടില്ലാത്ത, അഭിമുഖീകരിച്ചിട്ടില്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെയാണ് AMMA കടന്നു പോകുന്നത്. മറ്റു സിനിമാ സംഘടനകളിലും സമാനമായ സാഹചര്യം രൂപപ്പെട്ടു വരുന്നു എന്നുള്ള സൂചനകൾ കൂടി വരുന്നു. പക്ഷേ AMMAയിലാണ് വ്യക്തമാകേണ്ടതുണ്ട്. അല്ലമീൻ, അത് സംബന്ധിച്ചുള്ള പ്രതികരണങ്ങളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. FFKയുടെ തലപ്പത്തുള്ളവർ മൂന്ന് പേർക്കെതിരെ ആരോപണം ഉയർന്ന് കഴിഞ്ഞിരിക്കുകയാണ്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഉയർന്ന ആരോപണത്തിൽ നടപടിയിലേക്ക് പോകാത്തത് എന്തുകൊണ്ടാണ്? അത് പോലീസ് കേസായി കഴിഞ്ഞിരിക്കുകയാണ്. FFKയുടെ ഭാരവാഹികളെ കാര്യം അറിയുന്നില്ലേ എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. FFKയ്ക്കുള്ളിൽ എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? രഞ്ജിത്തിനെതിരെ, സംവിധായകൻ രഞ്ജിത്തിനെതിരെ നടിയുടെ, ബംഗാളി നടിയുടെ പരാതി, അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിക്കഴിഞ്ഞ സാഹചര്യത്തിൽ രഞ്ജിത്തിനെതിരെ FFK നടപടിയെടുക്കുമോ, അതാണ് അറിയേണ്ടത്. ഒപ്പം ഇപ്പോൾ ആരോപണം ഉയർന്നിട്ടുള്ളതെന്ന രണ്ടു പേർ, ഒന്ന് VK പ്രകാശ്, ഒന്ന് ശ്രീകുമാർ മേനോൻ, രണ്ടുപേർക്കുമെതിരെയുള്ള ആരോപണങ്ങളിൽ പരാതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അതിൽ ഒന്നിൽ പരാതിയിലേക്ക് പോയിരിക്കുന്നു. VK പ്രകാശിന്റെ കാര്യത്തിൽ പരാതിക്കാരി ആ യുവ കഥാകൃത്ത് പരാതി ഔദ്യോഗികമായി തന്നെ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് FFKയുടെ അടുത്ത നടപടി എന്നതും അറിയേണ്ടിയിരിക്കുന്നു. അതിലേക്കൊക്കെ